ഹലോ ഗൈസ്, അപ്പോൾ നമുക്കിന്നൊരു കുരുമുളക് കഷായം ഉണ്ടാക്കിയാലോ? അതെ, ഇപ്പോൾ കഷായം എന്ന് കേട്ട് പേടിക്കൊന്നും വേണ്ട. ഇത് വളരെ മൈൽഡ് ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണ്. അതുപോലെ തന്നെ നമ്മൾ എല്ലാ സ്പൈസസും ചേർത്ത് ഉണ്ടാക്കുന്നത് കൊണ്ട് നമ്മുടെ ഹെൽത്തിന് ഭയങ്കര ഗുണകരവുമാണ്. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്കൊരു കുരുമുളക് കഷായം ഉണ്ടാക്കാം. ശരി, റെസിപ്പിയിലേക്ക് പോകാം. ആദ്യം തന്നെ കുരുമുളക് ഏകദേശം 1 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി 1/2 ടീസ്പൂൺ ജീരകം, 1/2 ടീസ്പൂൺ മല്ലി, 1/2 ടീസ്പൂൺ അജ്വൈൻ അല്ലെങ്കിൽ നമ്മുടെ ഓമം, ഇനി ഒരു 1/2 ടീസ്പൂൺ കറുത്ത ജീരകം, ഇതിലേക്കൊരു 3 ഏലക്ക, ഒരു ചെറിയ കഷ്ണം പട്ട, ഒരു 3 മുതൽ 4 വരെ ഗ്രാമ്പു, പിന്നെ നമുക്ക് കുറച്ച് ചുക്കാണ് വേണ്ടത്. ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെ ഒരു ഇടികല്ലുണ്ടെങ്കിൽ അതിലിട്ട് നന്നായിട്ടൊന്ന് ഇടിച്ചെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മിക്സി ഉപയോഗിച്ചാണെങ്കിലും ഒന്ന് തരിതരിപ്പായിട്ട് പൊടിച്ചെടുക്കാം. ഇതാ ഈ കൂട്ട്. അപ്പോൾ നമ്മുടെ മസാലക്കൂട്ട് ഡൺ. ഇനി നമുക്കിതിന് വേണ്ടുന്നുള്ള വെള്ളം ഒന്ന് ചൂടാക്കണം. അപ്പം ഏകദേശം 6 കപ്പ് വെള്ളമാണ് നമുക്ക് ഈ ഒരളവിന് വേണ്ടത്. ഈ വെള്ളം നന്നായിട്ടൊന്ന് വെട്ടി തിളപ്പിക്കണം. ഈ ഒരു സ്റ്റേജാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ തീ ഒന്ന് കുറച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ സ്പൈസ് മിക്സ്ചർ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ച് കഴിഞ്ഞാൽ ഉടനെ തീ ഓഫ് ചെയ്താലും കുഴപ്പമില്ല. അല്ലെങ്കിൽ ഒരു 2-3 മിനിറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് ചെറിയ തീയിലിരിക്കട്ടെ. ഇനി ഇതൊരു 3 മണിക്കൂർ നമുക്ക് അങ്ങനെ വെക്കണം. ഒരു 3 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ കുടിക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ സെർവ് ചെയ്യുന്നതിന് മുമ്പ് ചെറുതായിട്ടൊന്ന് ചൂടാക്കാം. ജസ്റ്റ് ഒന്ന് വാമാക്കി എടുക്കാം. എന്നിട്ട് ഇത് വളരെ പയ്യെ അരിച്ചെടുക്കാം. അപ്പം നമുക്ക് ക്ലൗഡി അല്ലാണ്ട് നല്ല ക്ലിയർ ആയിട്ടുള്ള വെള്ളമായിട്ട് നമുക്ക് കിട്ടും. ഇതാ ഈ ഒരു പരുവത്തിൽ. ഓക്കെ, അപ്പോൾ നമ്മുടെ സാധാരണ കട്ടൻ ചായ പോലെയൊക്കെ ഉള്ളൂ. ഇനി ഇത് നമുക്ക് എന്ത് ചെയ്യാം, ചൂടോടുകൂടി തന്നെ സെർവ് ചെയ്യാം. അപ്പോൾ ഇതിനൊരു ചെറിയ എരിവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഒത്തിരി ചൂടാക്കണ്ട, അല്ലാണ്ട് തന്നെ സെർവ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ശരി, നമ്മുടെ കുരുമുളക് കഷായം ഡൺ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നാളെ മറ്റൊരു വിഭവമായി കാണാം. അതുവരേക്കും എല്ലാവരും ടേക്ക് കെയർ. ബൈ.